പ്രിയ സുഹൃത്ത് ബിജോയ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് അദ്ദേഹം ജീവിച്ചിട്ടില്ല. ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കേരളത്തിൽ ഈ ജില്ലയ്ക്ക് പുറത്ത് ഒരു ഇലക്ഷൻ പരിപാടിയുമായി ആദ്യം പോകുന്ന ഞാൻ ഉള്ളിയുടെ ഭാഷ കണ്ടിട്ടാണ്. അവിടെ ഗ്രാമങ്ങളിലൂടെയൊക്കെ നടന്ന പ്രചരണത്തിന് വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലൊരു ബന്ധം. വലിയ സന്തോഷം ഈ ഒരു പ്രോഗ്രാമിന് വന്നത്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാളികേരം കഴി മണ്ണുണ്ട് എന്നൊക്കെ പാട്ട് പാടാൻ കൊള്ളാമെന്നല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന ഭാഷ പറയുമ്പോഴാണ് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ തള്ളി പോയിരിക്കുന്നു തിരിച്ച് നമ്മൾ വരണം എന്ന് പറയുമ്പോഴാണ് അറിയുന്നത്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് ടേസ്റ്റ് പോരാതെ വരുമ്പോൾ, കറിക്ക് ടേസ്റ്റ് പോരാതെ വരുമ്പോഴാണ് നമ്മൾ നാളികേരത്തെക്കുറിച്ച് ചിന്തിക്കാറ് പലപ്പോഴും. പക്ഷേ ആ ഒരു കുറവ്, നാളികേര കർഷകരുടെ കുറവ് കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ഇതുപോലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ തയ്യാറായതിന് ആദ്യം തന്നെ ഒരു നല്ല കൈയടി എല്ലാവരും ചെയ്യണമെന്നാണ്. ഇവിടെ നമ്മുടെ മുഖ്യാതിഥിയായി വന്നിട്ടുള്ള സംസ്ഥാനം നമ്മളെല്ലാവരും ആദരിക്കുന്ന സാധു ശ്രീകർ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജ്യോതി ജോൺ, മറ്റ് മുഴുവൻ നമ്മുടെ നേതാക്കൾ, സുഹൃത്തുക്കൾ, വളരെ വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. കേര കർഷക സൗഹൃദ സമ്മേളനം എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം 100 കേന്ദ്രങ്ങളായി നമ്മൾ നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ കേര കർഷക സൗഹൃദ സംഗമം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കർഷക യൂണിയൻ്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഇത് മുൻകൈയെടുക്കുന്നത്. ഈ കേര കർഷക സൗഹൃദ സംഗമത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളും ഇരുമ്പിനെ സ്നേഹിക്കുന്ന, നാളികേരത്തെ സ്നേഹിക്കുന്ന നല്ലവരായ പല കർഷകരും ഇതിൽ പങ്കെടുക്കുന്നതിനുള്ളത് നമുക്ക് വളരെ ആവേശകരമായ കാര്യമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പലപ്പോഴും അവരെ അനുഭവിച്ചുകൊണ്ട് ഈ ചടങ്ങിനെല്ലാം ഒരു ആശംസകൾ നൽകുന്നത് നമ്മളെ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ട നമ്മുടെ നിരവധിയായിട്ടുള്ള നേതാക്കൾ നമ്മുടെ സംസാരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഉടനെ പ്രസംഗത്തിന് പോകുമ്പോൾ സമയം ഒരുപാട് പോകും. ഇനിയും നമുക്ക് പരസ്യം ഇതുപോലുള്ള ചടങ്ങ് നടത്താനുണ്ട്. പ്രിയപ്പെട്ട ഷാജുവിന് സിനിമ കാര്യത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബാബു കർഷക മേഖലയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പിന്നെ നമ്മുടെ അഗ്രികൾച്ചർ മേഖലയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. എസ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു കൃഷി ഉദ്യോഗസ്ഥൻ കൂടിയാണ് പ്രിയപ്പെട്ട ബാബു. ബാബു ഉണ്ട്, രാമകൃഷ്ണനുണ്ട്, ബഹുമാനായ നൻസ, നമുക്ക് ഏറ്റവും പ്രിയങ്കനായ ശ്രീ അജു സഹോദൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഉദയേട്ടൻ, ഉദയേട്ടൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ കുടുംബം കൂടെയാണ് നോക്കുന്നത്. എല്ലാ ആദരവും ഒട്ടും നല്ല കർഷകമാണ് അദ്ദേഹം. ഡോക്ടർ രാമകൃഷ്ണൻ ഉച്ചയോടെ കൂടെ തന്നെ സ്പോർട്സ് രംഗത്ത് വളരെ മികവ് തെളിയിച്ച കെ എ രാമകൃഷ്ണൻ മികച്ച കർഷകനാണ്. ജയകുമാർ, കോവിഡ് തൊട്ടടുത്തുള്ള അടുത്തത് വിശ്വനാഥനാണ്, വാരണയിലെ വിശ്വനാഥൻ. നമുക്ക് എല്ലാവർക്കും ധാരണാവനാണ് എല്ലാ കാര്യങ്ങളും. അച്ചുകുട്ടി നമ്മുടെ മുരുകിൻ്റെ അമ്പലം വലിയൊരു സാമ്യം. പാലക്കാട് നിയമം ബസ്സിലുള്ള രണ്ട് വാക്കുകൾ.